വായ്പുണ്ണിന്, അതായത് വായ്ക്കകത്തുണ്ടാകുന്ന അൾസറിന് നാട്ടുമരുന്നായും ഈ അഗത്തി ഉപയോഗിക്കാറുണ്ട്. ദാഹശമനിയായും ഗ്രീൻ ടീയായും എല്ലാം അഗത്തിച്ചീരയുടെ ഇലകൾ ഉപയോഗിച്ചു വരുന്നു. മാംസ്യം, കൊഴുപ്പ്, അന്നജം, നാര്, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ്, ജീവകം സി, എ തുടങ്ങി 60ഓളം പോഷകങ്ങൾ അഗത്തിച്ചീരയുടെ ഇലയിൽ അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എയാൽ സമ്പന്നമാണ് ഈ അഗത്തിച്ചീര. അതിനാൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനും വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻ്റ് ആയ വിറ്റാമിൻ സിയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. രക്തത്തിലെ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് തടയാനും അഗത്തിയുടെ പൂക്കൾ തോരൻ വെച്ച് കഴിക്കുന്നതിലൂടെ സഹായിക്കും. അതുപോലെ നമ്മുടെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഇത് നല്ലതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഇത് ഗുണം ചെയ്യും. ഇതിൻ്റെ ഇലകളുടെയും പൂക്കളുടെയും നീര് മൈഗ്രെയിൻ പോലുള്ള തലവേദനയ്ക്ക് ആശ്വാസമേകും. തലവേദനയെ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇല്ലാതാക്കുകയും ചെയ്യും. അതുപോലെ ഇതിൻ്റെ ഇലയുടെ നീര് കുടിക്കുന്നത് തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലതാണ്. പക്ഷേ എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെ വീണ്ടും പറയുന്നു, മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും, അതായത് തൈറോയ്ഡിൻ്റെ മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അത് കഴിക്കുക. അല്ലാതെ ഇത് കഴിച്ചാൽ മാറുമെന്ന് കരുതി കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നൊന്നും ഒരിക്കലും, ടാബ്ലറ്റ്സ് ഒന്നും ഒരിക്കലും നിർത്തുകയും അരുത്. അതുപോലെ തന്നെ ഈ മുറിവുകൾ ഉണങ്ങാനും തലവേദന ഇല്ലാതാക്കുന്ന പോലെ തന്നെ മുറിവുകൾ ഉണങ്ങാനും ഇത് വളരെ നല്ലതാണ്. അതുപോലെ ചുമ, കഫക്കെട്ട് എന്നിവയ്ക്കും ഇത് നല്ലതാണ്. ഇതിൽ നാരുകൾ കൂടുതലുള്ളതിനാൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കും ഈ അഗത്തിച്ചീര കഴിക്കുന്നത് ഗുണം ചെയ്യും. അഗത്തിച്ചീരയുടെ വേര് മുതൽ ഇല, പൂക്കൾ, വിത്തുകൾ, തൊലി എല്ലാം തന്നെ ഔഷധ ഗുണം നിറഞ്ഞതാണ്. അഗത്തിച്ചീരയിൽ മാംസ്യം, കൊഴുപ്പ്, അന്നജം, നാര്, കാൽസ്യം, ഫോസ്ഫറസ്, ഇരുമ്പ് എന്നിവയോടൊപ്പം വൈറ്റമിൻ എ, സി എന്നീ പോഷക ഗുണങ്ങളും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമായ അഗത്തിച്ചീര ഹൃദയാരോഗ്യത്തിനും ഏറെ നല്ലതാണ്. ഏറെ പോഷക ഗുണമുള്ള അഗത്തിച്ചീര മനുഷ്യൻ്റെ ആരോഗ്യത്തിനെന്ന പോലെ മണ്ണിൻ്റെ ആരോഗ്യത്തിനും ഏറ്റവും നല്ല സസ്യങ്ങളിലൊന്നാണ്. ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി നേടുന്നതിനും മണ്ണിനെ സംരക്ഷിക്കുന്നതിനും അടുക്കളത്തോട്ടങ്ങളിൽ അഗത്തി നട്ടുപിടിപ്പിക്കാം.